ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെ ജെ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാർഡ്ബോർഡും കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്കൊരു കൊട്ട ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതായത് കാർഡ്ബോർഡ് ഞാനിത് തീരെ ഒരു സെന്റിമീറ്റർ വീതിയിലുള്ള ഒരു സെന്റിമീറ്റർ വീതിയിലുള്ള ഒരു ഇതായിട്ട് രണ്ട് സ്ഥലത്തും അടയാളപ്പെടുത്തി ഞാൻ ഇതേപോലെ വരച്ച് വെട്ടിയെടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു 10-20 എണ്ണം വേണം, 20 പീസെങ്കിലും വേണം. 20 എണ്ണം ഞാൻ ഇതേപോലെ വരച്ച് വെട്ടിയെടുക്കാണ്. 20 സെന്റിമീറ്റർ വീതിയിലുള്ള കാർഡ്ബോർഡാണ് ഞാൻ ഇതേപോലത്തെ കാർഡ്ബോർഡ്. ഇതേപോലെ 20 സെന്റിമീറ്റർ വീതിയിലും ഒരു 10 സെന്റിമീറ്റർ നീളത്തിലുള്ള ഒരു ഇങ്ങനത്തെ കാർഡ്ബോർഡ് പീസുകൾ ഞാനിതിങ്ങനെ മുറിച്ചെടുക്കുവാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് എത്രയും വേണ്ട 5 സെന്റിമീറ്റർ നീളം മാത്രം മതി. ഇതിന് ഇച്ചിരി കട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഒട്ടിക്കുന്നത്. ഇതേപോലെ നമുക്കിതൊന്ന് ഫെവിക്കോൾ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനത്തെ കുറച്ചധികം എണ്ണ എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇതെല്ലാം ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ 5 സെന്റിമീറ്റർ 5 ഇഞ്ച് നീളത്തിലും ഉള്ള ഓരോ പീസുകളായിട്ട് ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിരിക്കുകയാണ്. 10 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ്, ഒരു സെന്റിമീറ്റർ വീതിയിലുള്ള പീസുകൾ, അങ്ങനത്തെ 20 എണ്ണം ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു റൗണ്ട് പീസാണ് കേട്ടോ. ഞാനിത് ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസിന്റെ വട്ടത്തിലുള്ള, ഈ ഗ്ലാസിന്റെ പുറമേ ഉള്ള വട്ടത്തിലുള്ള ഒരു റൗണ്ടിലുള്ള പീസുകൾ മുറിച്ചെടുക്കുകയാണ്. കാർഡ്ബോർഡിൽ നിന്ന് അത് മുറിച്ചെടുക്കുക. ആ റൗണ്ടിലുള്ള മുറിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലുള്ളത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഈ വലിപ്പം വേണം, ഇതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പം കൂടിയാലും കുഴപ്പമില്ല. ആ കൊട്ടയുടെ വലിപ്പം അനുസരിച്ച്, കൊട്ടയാണല്ലോ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ കൊട്ടയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഇതിന്റെ റൗണ്ടിന് വ്യത്യാസം വേണമെങ്കിൽ വരുത്താം. നിന്നോർത്തോണ്ട് ഒത്തിരി വലിപ്പം വേണമെന്നില്ല, കുറച്ച് ഇച്ചിരി കൂടെ ഈ വട്ടത്തിനേക്കാളും കുറച്ചും കൂടെ റൗണ്ടിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എത്രയുള്ള ഇങ്ങനത്തെ പീസുകൾ ഞാൻ 2 എണ്ണം എടുത്തിട്ടുണ്ട്. 2 പീസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇങ്ങനത്തെ 2 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇതേപോലത്തെ പേപ്പർ, ഇങ്ങനത്തെ കളർ പേപ്പർ ഞാൻ തീരെ കനം കുറച്ച്, അതായത് ഒരു 1/2 സെന്റിമീറ്റർ ഇതേപോലെ 1/2 സെന്റിമീറ്റർ വീതിയിലുള്ള പീസുകളായിട്ട്, ഇതേപോലെ 1/2 സെന്റിമീറ്റർ വീതിയിലുള്ള പീസുകളായിട്ട് കുറച്ചധികം എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അത് ഇതാദ്യം നമുക്ക് ഈ ഇത് നമുക്ക് ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതെല്ലാം ഒരേപോലെ തന്നെ ഇരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യണം. ഇതിന്റെ സെന്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം മാർക്ക് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഇത് ഒട്ടിക്കാനായിട്ട്. എല്ലാ വശത്തും ഒരേപോലെ തന്നെ നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് ഇതേപോലെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്ത് ഇതേപോലെ ഓരോന്നും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഓരോന്നും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഒരേപോലെ നമുക്ക് ആദ്യം നമ്മൾ ഇവിടെ ഒട്ടിക്കണം. അതിന് ശേഷം അതിൻ്റെ എതിർ സൈഡിലായിട്ട് നമ്മൾ വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. ഇവിടെ ഒരെണ്ണം വെച്ചു. അത് നമ്മളിതിങ്ങനെ, നമ്മളിപ്പോൾ മൊത്തം നമ്മളിതിങ്ങനെ ഫെവിക്കോൾ തൂത്ത് എടുക്കുക കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് നമുക്ക് പിന്നെ നമുക്ക് മറ്റേ അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കേണ്ടതായതുകൊണ്ട് നമുക്ക് ഇതിന് ചുറ്റിനും ഇതേപോലെ ഫെവിക്കോൾ തൂത്ത് കൊടുക്കുക. എന്നാൽ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തു. തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സെന്റർ മാർക്ക് ചെയ്തായിരുന്നല്ലോ, ആ സെന്റർ മാർക്ക് ചെയ്തെടുത്ത് ഒരെണ്ണം വെച്ചു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്തതും കൂടെ വെച്ച് കൊടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരെണ്ണം കൂടെ ഞാൻ വെച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അങ്ങനെ തന്നെ വെച്ചു കൊടുക്കുക. ഇങ്ങനെ തന്നെ വെച്ചു കൊടുത്തു, ഇങ്ങനെ തന്നെ വെച്ചു കൊടുക്കുക. ഈ സൈഡിലായിട്ടും ഒരെണ്ണം വെച്ചു കൊടുക്കുക. അതിന് ശേഷം ഇത് കണ്ടിപ്പോൾ തുല്യമായിട്ട് ഇങ്ങനെ 4 പീസ് കിട്ടി. അതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓരോന്നും കൂടെ ഇതിൻ്റെ നടുക്കൂടെ നമുക്ക് വെച്ചു കൊടുക്കാം. ഇതെങ്ങനെ വെച്ചു കൊടുക്കുക. ഇന്ന് നടുക്ക് നടുക്കായിട്ട് ഓരോന്നും കൂടെ നമുക്ക് വെച്ചു കൊടുക്കാം. ഇതെങ്ങനെ വെച്ചു കൊടുത്തു. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ നമുക്കിങ്ങനെ വെച്ചു കൊടുക്കണം. ഇതെല്ലാം ഒരേ അകലത്തിൽ വേണം കേട്ടോ വയ്ക്കാനായിട്ട്.
ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം ഇതിന്റെ നടുക്കൂടെ വീണ്ടും നമുക്ക് ഒരെണ്ണം കൂടെ നമുക്ക് വെച്ച് കൊടുക്കേണ്ടതാണ്. എന്നാലാണ് നമുക്കിത് ഫില്ല് ചെയ്ത് കിട്ടത്തുള്ളൂ, ഇത് നിറഞ്ഞു കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരേ അകലത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഞാനിതിങ്ങനെ ഓരോന്നും ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ച് എല്ലാം കൂടെ ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ ചുറ്റിന് ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുക. ചുറ്റിന് നമുക്ക് ഇതേപോലെ തുല്യ അകലത്തിൽ എല്ലാം ഒരേ അകലത്തിൽ ഞാൻ ഇതേപോലെ ഒട്ടിച്ചു വെച്ചു. അതിനുശേഷം അടുത്ത റൗണ്ട് എടുക്കുക. അടുത്ത റൗണ്ട് എടുത്ത് ഞാൻ ഇതിന്റെ പുറത്തേക്ക് ഞാൻ ഇത് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മൊത്തം നമ്മൾ ഫെവിക്കോള് തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുത്തതിന് ശേഷം ഇത് ഇതിന്റെ പുറത്തേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. ഇതിന്റെ പുറത്തേക്ക് നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ പുറത്തേക്ക് നമുക്ക് ഇതേപോലെ അടുത്ത റൗണ്ടും കൂടെ ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് ഒട്ടിയതിന് ശേഷം നമുക്ക് ഇനി ഇതേപോലെ ഈ കളർ പേപ്പർ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഒന്ന് കുറെ അധികം എണ്ണം എടുത്തു വെക്കേണ്ടതാണ്. ഇത് നമ്മളൊന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുത്ത് വെക്കുക. അതിനുശേഷം ഇതാ ഇതേപോലത്തെ ഒരു പാത്രം ഞാൻ എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രങ്ങൾ എടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇത് വെച്ച് കൊടുത്തു. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തൂടെ വേണം ഞാൻ ഇതിൻ്റെ അകത്തൂടെയാണ് ഞാൻ ഓരോന്നും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഈ പേപ്പർ മുറിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം. ഞാനിപ്പോൾ ഒരു റെഡ് കളറാണ് ഞാനിപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ റൗണ്ടിലേക്ക്. ഇതിങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഓരോന്നും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതാ ഇതേപോലത്തെ പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഈ വീതിയിലുള്ള പീസുകൾ നമ്മൾ കളർ പേപ്പർ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അത് നമുക്ക് ഇതിൻ്റെ ഇടയിലേക്ക് നമുക്ക് ഓരോന്നും വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഒരെണ്ണം മാത്രം നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചാൽ മതി. ആദ്യം ഞാനിതിൻ്റെ മുകളിൽ ഞാനിതിങ്ങനെ ഫെവിക്കോള് വെച്ച് ഒട്ടിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ഫെവിക്കോള് വെച്ചാൽ ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യത്തേൽ നമ്മൾ ഇതേപോലെ ഫെവിക്കോള് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അടുത്തത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എടുക്കുക. ഏറ്റവും അടിയിലത്തേൽ ഞാൻ രണ്ട് പീസാണ് കേട്ടോ ഒന്നിച്ചു വെക്കുന്നത്. എന്നാലും ഒരു അല്പം കട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് ഞാൻ ഒന്നിച്ചു വെക്കുന്നത്. അത് ഒരെണ്ണം മുകളിലും ഒരെണ്ണം താഴെയായിട്ട് നമുക്കിതിങ്ങനെ കോർത്ത് കൊടുക്കാം. ഇതിങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് പീസായതുകൊണ്ട് ഏറ്റവും ആദ്യത്തേൽ രണ്ട് പീസാണ് ഞാൻ അടിയിലേക്ക് വെക്കുന്നത് കേട്ടോ. ഒരല്പം കട്ടി കിട്ടിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ പേപ്പറാണല്ലോ, അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അല്പം ഫെവിക്കോള് നമുക്ക് തൂത്ത് കൊടുത്താൽ മതി. അതിങ്ങനെ ഒട്ടി ഒട്ടിയിരുന്നുള്ളൂ കേട്ടോ. ആദ്യത്തേൽ നമുക്ക് അല്പം ഫെവിക്കോള് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തൂത്ത് കൊടുക്കാം, കാരണം ഇതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. നമുക്ക് അടുത്തതിനൊന്നും നമുക്ക് അങ്ങനെ ഫെവിക്കോളൊന്നും തൂത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചെടുത്ത് വയ്ക്കുക. രണ്ടെണ്ണം ആയതുകൊണ്ടാണ് ഇത്രയും താമസം വരുന്നത് കേട്ടോ. ഒരെണ്ണം തന്നെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ എടുക്കാം കേട്ടോ. രണ്ടെണ്ണം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഒന്നിച്ച് നമുക്ക് ഫെവിക്കോള് തൂത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഒട്ടിയിരുന്നുള്ളൂ. ഞാനിതിൽ ഫെവിക്കോളൊന്നും തൂത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇച്ചിരി താമസം വരുന്നത്. നമുക്കിതിങ്ങനെ ഫെവിക്കോള് തൂത്ത് കൊടുത്താലും മതി കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ നിന്നോളും. ഫെവിക്കോള് തൂത്ത് കൊടുത്ത് ഇത് രണ്ടെണ്ണം ഒന്നിച്ച് ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ചെടുക്കുക.
ഇവിടെ കൊണ്ടുവന്ന് ആദ്യം നമ്മൾ കെട്ടി ആദ്യം നമ്മൾ ഒട്ടിച്ചെടുത്തിടത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന് നിർത്തി അതിനുശേഷം വീണ്ടും അതുപോലെ തന്നെ അടിയിലുള്ളത് മേളിലേക്കാക്കി നമ്മളിതിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക അടിയിലുള്ളത് മേലിലും മേലിലുള്ളത് അടിയിലുമായിട്ട് നമുക്കിതിങ്ങനെ ഓരോന്നും ഇങ്ങനെ ഒന്നിടവിട്ട് നമുക്കിതിങ്ങനെ കോർത്ത് കോർത്ത് കൊടുക്കാം ഇതേപോലെ കോർത്ത് കോർത്ത് കൊടുക്കുക ഇതേപോലെ കോർത്ത് കൊടുത്ത അവസാനം നമ്മൾ ഇത് ഈ പേപ്പർ എവിടെ തീരുന്നോ അവിടെ നമുക്കൊന്ന് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അടുത്തത് നമുക്ക് ഒട്ടിച്ചെടുത്ത് തുടങ്ങാം അടുത്തായിട്ട് ഞാനിത് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെയൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അവിടുന്ന് തന്നെ വേണം നമുക്ക് അടുത്തത് തുടങ്ങാനായിട്ട് കേട്ടോ ഇതിങ്ങനെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തു ഈ ഒട്ടിച്ചു കൊടുത്തിടത്തുനിന്ന് തന്നെ വേണം അടുത്തത് തുടങ്ങാനായിട്ട് അതിനും ഞാൻ ഇതേപോലെ ഒരെണ്ണമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ ഞാൻ രണ്ടെണ്ണം അല്ല എടുക്കുന്നത് ഇനിയും നമുക്ക് ഓരോ പീസ് വീതം വെച്ച് മതി കേട്ടോ കോർത്തെടുക്കാനായിട്ട് എന്താ ഇവിടെ തന്നെ ഞാൻ ഒട്ടിച്ചെടുത്ത് തന്നെ ഞാനിത് തുടങ്ങിയിരിക്കുകയാണ് അവിടുന്ന് തന്നെ വേണം നമ്മൾ അടുത്തത് ഒട്ടിച്ചെടുക്കാനായിട്ട് കേട്ടോ അതിൽ നിന്ന് തന്നെ തുടങ്ങി നമുക്ക് ഇതേപോലെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച് നമുക്ക് എടുക്കാം ഇതേപോലെ ഇത് ഇവിടുന്ന് തന്നെ തുടങ്ങുക ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടല്ലോ ആ ഒട്ടിച്ച ഭാഗത്തു നിന്ന് തന്നെ വേണം നമുക്ക് അടുത്തത് തുടങ്ങാനായിട്ട് കേട്ടോ ഇതേപോലെ ഒട്ടിച്ച ഭാഗത്തു നിന്ന് തന്നെ ഞാൻ ഇതേപോലെ ഒരെണ്ണം കൂടെ ഒട്ടിച്ചു കൊടുത്തു ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ അടിയിലുള്ളത് മേലിലും മേലിലുള്ളത് അടിയിലുമായിട്ട് നമുക്ക് ഇതേപോലെ എടുത്ത് ആദ്യത്തേത് കോർത്തതുപോലെ തന്നെ നമുക്ക് ഇതേപോലെ കോർത്തെടുത്ത് വെക്കാം ഇങ്ങനെ കോർത്ത് ഇതേപോലെ ഓരോന്നും നമുക്ക് ഇങ്ങനെ ഒന്ന് കോർത്തെടുത്ത് വെക്കാം അതിനുശേഷം നമുക്കിത് ഇങ്ങനെ ഒന്ന് വളച്ച് വളച്ച് കൊടുക്കണം കേട്ടോ നമ്മുടെ പാത്രത്തിന്റെ ഷേപ്പ് അനുസരിച്ച് നമുക്കിതിങ്ങനെ ഒന്ന് വളച്ച് വളച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും നമ്മൾ വിടർത്തി വിടർത്തി അല്ല കൊടുക്കുന്നത് കേട്ടോ ഇങ്ങനെ കൈ ഇങ്ങനെ ഇതേ പിടിക്കുക പിടിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ഓരോന്നും ഇങ്ങനെ കോർത്ത് കോർത്ത് കൊടുക്കാം കണ്ടോ ഇനി ഇത് എളുപ്പമാണ് വളരെ എളുപ്പമെന്ന് നമുക്കിതിങ്ങനെ കോർത്ത് കോർത്ത് എടുക്കാവുന്നതാണ് കേട്ടോ ഇതെങ്ങനെ കോർത്തെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത കളർ വേണം ആവശ്യമുണ്ട് ഇഷ്ടം ഒരു കളർ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഒരു കളർ ചേർക്കുക അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കളർ ചേർക്കണമെന്നുണ്ടെങ്കിൽ വേറെ കളർ എടുക്കുക കേട്ടോ ഞാനിതിപ്പോ ഇത് ഗ്ലാസിന്റെ പുറത്തുനിന്ന് ഞാനിതിപ്പോ എടുത്തിരിക്കുകയാണ് അതിനുശേഷം നമുക്ക് ഞാനിത് ഇതേപോലെ വേറെ കളറ് ഞാൻ ഒട്ടിക്കുകയാണ് കേട്ടോ വേറെ കളറ് ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ആ തുടങ്ങിയെടുത്ത് എവിടെയാണോ നമ്മൾ ഒട്ടിച്ച് നിർത്തിയത് അവിടുന്ന് മുതൽ നമ്മൾ വേറെ ഒരു കളറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇങ്ങനെ തന്നെ വേറൊരു കളറും കൂടെ ഞാനിതിങ്ങനെ കോർത്ത് കൊടുക്കുകയാണ് ഇതിപ്പോ നമുക്ക് ഇനിയിപ്പോ ഈ പാത്രം വേണമെന്നില്ല നമ്മൾ ഒത്തിരി ഇനിയിപ്പോ പാത്രത്തിൽ വെച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഒട്ടും ഷേപ്പ് മാറാതെ കിട്ടും നിങ്ങൾ പാത്രത്തിൽ വെച്ച് തന്നെ ഉണ്ടാക്കുക കേട്ടോ ഞാനിതിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിപ്പോ പാത്രത്തിൽ നിന്ന് എടുത്തുന്നേ ഉള്ളൂ ഇങ്ങനെ പാത്രത്തിൽ വെച്ച് കമത്തി എടുത്ത് ഉണ്ടാക്കുക കേട്ടോ ഇതേപോലെ വേറെ അടുത്ത കളറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇതേപോലെ ഓരോ പ്രാവശ്യം നമ്മൾ എവിടെ തുടങ്ങുന്നോ അവിടെ നമ്മൾ ഇത് ഓരോന്നും നമുക്ക് ഇട്ട് കൊടുക്കാം ഇതേപോലെ പല കളറും നമുക്ക് പേപ്പർ കളർ പേപ്പറുകൾ ഉണ്ടല്ലോ ആ കളർ പേപ്പർ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ
അതിന് ശേഷം ഇതാ പാത്രത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ചെരിച്ചു കൊടുത്ത് നമുക്കിത് ഓരോന്നും നമുക്ക് ഇങ്ങനെ കോർത്ത് കോർത്ത് കൊടുക്കാം. ഇങ്ങനെ കോർത്ത് കൊടുക്കുമ്പോൾ ഇത് ഓരോന്നും അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് നമുക്കിതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണം. ഒരെണ്ണം മേളിൽ ഒരെണ്ണം താഴെയായിട്ട് നമ്മൾ ഇതേപോലെ കോർത്ത് ഇതേപോലെ പേപ്പർ കോർത്ത് കോർത്ത് കൊടുക്കുക. അന്നേരം നമ്മളിതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് പതുക്കെ ചെറുതായിട്ട് നമുക്കിതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണം. എന്നാലും ഇത് നന്നായിട്ട് അടുത്ത് കിട്ടത്തുള്ളൂ. നമുക്ക് ആദ്യം ഇതിൻ്റെ ചോട് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാത്രത്തിൻ്റെ അകത്ത് വെച്ചത്. അതിനുശേഷം നമുക്കിതെടുത്ത് നമുക്കിതേപോലെ നമുക്ക് ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ കൂട് ചെരിച്ച് പിടിച്ചിട്ട് നമുക്കിതേപോലെ കോർത്ത് കോർത്ത് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കോർത്ത് കോർത്ത് എടുക്കുക. അതിനുശേഷം അടുത്തത് നമുക്ക് ഇതേപോലെ ഇത് ഇതിൽ ഓരോ പ്രാവശ്യം നമുക്ക് ആവശ്യമൊന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അടുത്തത് അടുത്തത് നെയ്ത് കൊടുക്കാം. അടുത്ത പേപ്പർ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തത് നമുക്ക് ഇതേപോലെ കൊടുക്കാം. ഞാനിതിങ്ങനെ ഓരോ പ്രാവശ്യം തീരുമ്പോഴും ഓരോന്ന് തീരുമ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ പേപ്പറുകളാണല്ലോ, ആ പേപ്പർ തീരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒട്ടിച്ചും കൊടുക്കുന്നുണ്ട്. അത് തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഒട്ടിച്ചും കൊടുക്കാം. അന്നേരം നല്ല ഇതായിട്ട് ടൈറ്റിൽ തന്നെ ഇരുന്നോളൂ. ഇതെല്ലാം ഫെവിക്കോള് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എല്ലാം നല്ല ടൈറ്റിൽ തന്നെ ഇരുന്നോളൂ. ഇതടുത്തത് ഞാൻ വീണ്ടും ഇതിൻ്റെ മേളിലേക്ക് തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ നമുക്ക് ഓരോന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തുടർന്ന് നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഇവിടെ ഞാൻ ഇത്രയും ഹൈറ്റിൽ നിർത്തുവാണ്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിത് ഇപ്പൊ ഹൈറ്റിൽ ഇത്രയും ഹൈറ്റിൽ ഞാനിതിങ്ങനെ നിർത്തിയേക്കുവാണ്. ഇവിടെ ഞാനിത് ഇതേപോലെ ഫെവിക്കോള് വെച്ച് ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇതേപോലെ ഫെവിക്കോള് വെച്ച് ഞാനിതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. പേപ്പർ ആയതുകൊണ്ട് നമുക്കിത് ഇത് ഫെവിക്കോളിൽ ഒട്ടിയിരുന്നുള്ളൂ. ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഞാൻ ബാക്കിയുള്ളതെല്ലാം മുഴുവൻ ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുവാണ്. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതേപോലെ കാർഡ്ബോർഡിന്റെ ബോക്സ് എടുക്കുക, അല്ല കാർഡ്ബോർഡ് എടുക്കുക. കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം ഇതേപോലെ 1 സെന്റിമീറ്റർ വീതിയിലുള്ള 2 എണ്ണം നമുക്ക് വേണം. 2 പീസോ 3 പീസോ വേണം കേട്ടോ. ഇതിന്റെ റൗണ്ടിൽ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ടാണ്. ഇതിന്റെ റൗണ്ടിൽ വെച്ച് കൊടുക്കാനായിട്ട് ഇത് എത്ര എണ്ണം വേണോ അതനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന വട്ടത്തിന്റെ അനുസരിച്ച്, നിങ്ങൾ ഇത് ഈ വട്ടത്തിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതനുസരിച്ചുള്ളത് വേണം. ഞാൻ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിതിങ്ങനെ വെച്ച് ചെറുതായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് അതിന്റെ വട്ടത്തിനുള്ളത് നമുക്ക് ഇതിന്റെ വട്ടത്തിനുള്ളത് നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ ഇതെടുക്കുക കേട്ടോ. ഇത് തമ്മിൽ നമുക്കൊന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. കാരണം ഇത് നമുക്ക് എന്തോരോ വേണ്ടേ വട്ടം എന്തോരോ വേണ്ടതെന്ന് അറിയില്ലോ. അപ്പോൾ ഇത് ഈ കാർഡ്ബോർഡ് എൻ്റെ കയ്യിലിരിക്കുന്ന ചെറുതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വലിപ്പമുള്ള കാർഡ്ബോർഡ് ആണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കുക കേട്ടോ. ഇത് തമ്മിൽ ഞാൻ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ 2 എണ്ണം നമുക്ക് വേണം. ഇതേപോലെ ഇത് 2 എണ്ണം ഞാനിത് ഒരുപോലെ തന്നെ ഞാനിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ 2 എണ്ണം ഞാൻ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്കിതിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം. ഇതിന്റെ പുറത്തെ റൗണ്ടും അകത്തെ റൗണ്ടും ഇതേപോലെ ഇതിന്റെ പുറത്തെ റൗണ്ടിലും അകത്തെ റൗണ്ടിലുമാണ് ഞാനിതിങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഈ റൗണ്ട് എത്രയാണ് വേണ്ട അതനുസരിച്ച് നമ്മളിതിങ്ങനെ വളച്ച് എടുക്കുക കേട്ടോ. ആദ്യം നമ്മളിതൊന്ന് പേപ്പറൊന്ന് വളച്ചു കൊടുക്കണം. ഇതിങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. വളച്ചു കൊടുത്താലല്ലേ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഇതിന്റെ അകത്തെ റൗണ്ട് നമ്മൾ എടുക്കുക. ഇവിടെ നമുക്ക് ഒട്ടിക്കുന്നതിന് മുമ്പേ നമുക്ക് ഈ അകത്തെ റൗണ്ട് എത്ര വേണോ അതനുസരിച്ച് നമ്മൾ എടുക്കുക കേട്ടോ. ഇതാ ഇത്രയുള്ള റൗണ്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനത്തെ റൗണ്ടിൽ ഒരെണ്ണം ഞാൻ ഇതേപോലെ ഒട്ടിച്ചെടുക്കുവാണ്. ഇതൊന്നും കൂടെ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഫെവിക്കോളായതുകൊണ്ട് നമുക്ക് ഇത് ഒട്ടിച്ച് വെക്കുന്നതിന് മുമ്പേ തന്നെ നമുക്കൊന്നും കൂടെ ഇതൊന്ന് വെച്ച് നോക്കി നമുക്ക് റൗണ്ട് എടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ അകത്തുള്ള റൗണ്ടിൽ ഞാൻ ഇതേപോലെ 1 പീസ് എടുത്തു. അതുപോലെ തന്നെ പുറത്തുള്ള റൗണ്ടിലും അടുത്ത പീസും നമുക്ക് എടുത്തു കൊടുക്കാം. ഇതേപോലെ തന്നെ ഇതൊന്ന് ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. വളച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലെ ഇങ്ങനെ കിട്ടും. റൗണ്ടിൽ നല്ല റൗണ്ടിൽ എടുക്കാനായിട്ട് പറ്റും. അതായത് ഇതുപോലെ തന്നെ ഇങ്ങനെ എടുക്കുക. ഇതിങ്ങനെ എടുത്ത്
ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് രണ്ടും രണ്ട് പീസായിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. രണ്ട് പീസായിട്ട് ഞാനിതിപ്പോ അകത്തെ റൗണ്ട് നമ്മൾ എടുത്തത് കൊണ്ടാണ് ഞാനിതിപ്പോ പുറത്തെ റൗണ്ടിൽ ഒരെണ്ണം കൂടെ എടുത്തിരിക്കുന്നത്. ഇതിന്റെ ചുറ്റിനും ഞാൻ ഇതേപോലെ ഇന്ന് പെവിക്കോള് വെച്ച് നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിന്ന് മാറിപ്പോകാത്ത വിധത്തിൽ വേണം കേട്ടോ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇത് രണ്ട് പീസായിട്ട് എടുക്കണം കേട്ടോ. ഇങ്ങനത്തെ രണ്ട് പീസായിട്ട് നമ്മൾ ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിന്റെ ഓരോ പീസും ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. നമുക്ക് ഇത്ര ഹൈറ്റ് വേണ്ടല്ലോ, അതുകൊണ്ട് ഇത്രയുള്ള ഹൈറ്റിൽ ഞാൻ ഇതേപോലെ ഒപ്പം നമ്മൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ഞാൻ ഒരേപോലെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇത് നമ്മൾ അവസാനം നമ്മൾ ഇതിങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണല്ലോ, ഇത് നമ്മൾ ഒരേ രീതിയിൽ ഞാൻ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ അകത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അല്ല ഇത് സോറി, ഇത് പുറത്തേതാണ് കേട്ടോ. അകത്ത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്, ഇത് അകത്ത് വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. പക്ഷെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഇത് തൈ ഒന്ന് കെട്ടിയും കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം പുറത്തൂടെ ഇത് അടുത്തതും വെച്ച് നമുക്കിത് രണ്ടും നമുക്കിതിലേക്ക് കയറ്റി കൊടുക്കണം. ഇങ്ങനെ രണ്ടും ഒരെണ്ണം അകത്തൂടെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക, ഒരെണ്ണം പുറത്തൂടെ വെച്ച് ഇത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആദ്യം ഒട്ടിച്ചു കൊടുക്കുക, അതിനുശേഷം പുറത്തൂടെ വെച്ച് നമുക്കിതിങ്ങനെ അടുത്തതും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതെങ്ങനെ പുറത്തോടെ വെച്ചും അകത്തോടെ വെച്ചും ഞാൻ ഇതേപോലെ പെവിക്കോള് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇതകത്തും പുറത്തും ഇതിങ്ങനെ ഒട്ടിച്ചു വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കോർത്ത് കെട്ടി കൊടുക്കേണ്ടതാണ്. ഇതിങ്ങനെ ഈ കളർ വെച്ച് നമുക്കിതിങ്ങനെ കോർത്ത് കെട്ടി കൊടുക്കുക. ഇത് തമ്മിൽ ഒന്നിച്ചിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഫെവിക്കോൾ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഒരു പേപ്പർ മുറിച്ചത് ഞാൻ എടുത്ത് ഇതേപോലെ ഇതിൻ്റെ അകത്തൂടെ എടുത്ത് കോർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കോർത്ത് നമുക്ക് കെട്ടി കൊടുക്കാം. ഇതെങ്ങനെ ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കിതേപോലെ ഒന്ന് കോർത്ത് കൊടുക്കണം. ഇതിൻ്റെ ചുറ്റിനും നമുക്ക് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് തമ്മിൽ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിങ്ങനെ ആദ്യ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇത് തമ്മിൽ നമുക്ക് ഇതിൻ്റെ അകത്തൂടെ നമുക്ക് പേപ്പർ ഇറക്കിയിട്ട് ഇതിൻ്റെ ഇടയിൽ നമുക്ക് സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തൂടെ നമ്മൾ ഇതേപോലെ പേപ്പർ ഇറക്കി കോർത്ത് നമുക്ക് കെട്ടി കൊടുക്കണം. ഇത് ചുറ്റിനും നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കുക. നമുക്കിഷ്ടമുള്ള നമുക്കിതിപ്പോൾ ഒരു കളർ തന്നെ വേണമെന്നില്ല, രണ്ട് കളറോ മൂന്ന് കളറോ ഒക്കെ ഇടാം കേട്ടോ. അതേപോലെ നമ്മൾ ഇതേപോലെ ഒന്ന് ഇത് ആദ്യം ഒന്ന് നമ്മൾ ഇതിങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ നമുക്കൊന്ന് പെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതൊന്ന് ഇറക്കി ഇട്ട് കൊടുത്ത് കെട്ടി കൊടുക്കുക കേട്ടോ. അല്ല ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കുക. ഇങ്ങനെ ഇത് തമ്മിൽ ഒന്നിച്ചിരിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കോർത്താൽ മാത്രം മതി. ഇങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ കോർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കോർത്തിട്ട് നമ്മളിതിങ്ങനെ വലിച്ചു മുറുക്കി രണ്ടും കൂടെ ഒന്നിച്ചിരിക്കാനായിട്ടാണ് നമ്മൾ ഇതേപോലെ ഇങ്ങനെ കോർത്ത് കൊടുക്കുന്നത്. കണ്ട, ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കോർത്ത് കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ ചുറ്റിനും നമ്മൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് ഇങ്ങനെ കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചുറ്റിനും നമ്മൾ അടുപ്പിച്ച് കോർത്ത് കൊടുക്കുക. ഇത് തമ്മിൽ ജോയിൻ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മേൽവശം ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നത്. അത് കെട്ടിക്കൊടുക്കുമ്പോൾ നമുക്കൊരു ഭംഗിയും കിട്ടും. നല്ലതായിട്ട് നല്ല രണ്ട് കളറിട്ട് കെട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കളറിട്ട് കെട്ടാം കേട്ടോ. ഞാൻ ഇതേപോലെ രണ്ട് കളറിട്ടാണ് കെട്ടിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിതിങ്ങനെ കോർത്ത് വേണം കെട്ടാൻ. അപ്പോൾ അന്നേരം ഒരു പിടുത്തം പോലെ ഒരു ഇത് തമ്മിൽ മാറിപ്പോകാത്ത വിധത്തിൽ കിട്ടും. അതിനാണ് ഇങ്ങനെ കോർത്ത് രണ്ടെണ്ണം ഇങ്ങനെ ഒരേപോലെ ഇട്ട് നമ്മൾ കോർത്ത് കെട്ടുന്നത് കേട്ടോ. ഇതേപോലെ കോർത്ത് കെട്ടി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക കേട്ടോ.
ഇതിന്റെ ഇടയിലൂടെ നമുക്ക് ഇതിങ്ങനെ കോർത്ത് നമുക്ക് കെട്ടാം. ഇതിപ്പോ ഒറ്റ കളർ തന്നെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒറ്റ കളർ ഇട്ട് കെട്ടാം. ഞാനിപ്പോ രണ്ട് കളർ ഇട്ടാണ് ഞാൻ ഇതിപ്പോ ചെയ്തേക്കുന്നത്. അതേപോലെ രണ്ട് കളർ ഇട്ട് ചെയ്യേണ്ടവർക്ക് രണ്ട് കളർ ഇട്ട് ചെയ്യാട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇപ്പൊ കൊട്ട കെട്ടുമ്പോഴാണെങ്കിലും നമുക്ക് ഒരു കളർ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഒരു കളർ തന്നെ ഇട്ട് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത് പേപ്പറും കൊണ്ടുള്ളതാണല്ലോ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നമ്മൾ പെക്കോളും കൂടെ വേണമെങ്കിൽ ഇത് തൂത്ത് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ഒട്ടിയിരുന്നോളൂ കേട്ടോ. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക, നല്ല ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതിങ്ങനെയൊന്ന് വെച്ച് കെട്ടിക്കൊടുക്കുക. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതാ ഇതിന്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഇത് രണ്ടെണ്ണം കോർത്തേക്കുന്നതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതിങ്ങനെ ഇട്ട് താഴേക്ക് എടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ കെട്ടി കെട്ടി കൊടുക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിന്റെ ഞാൻ ആദ്യം കാണിച്ചു തന്നാണ്, എന്നാലും ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരുവാണ്. ഇതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഇതിങ്ങനെ ഇട്ട് കോർത്ത് കോർത്ത് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ എടുത്ത് നമുക്ക് ഓരോന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. നമുക്കിപ്പോ ഇത് ഫ്ലവർ വൈസ് ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൊട്ട ഇതിങ്ങനെ ഫ്ലവർ വൈസ് ആയിട്ടാണെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഏറ്റവും അവസാനം നമ്മൾ ഇതിങ്ങനെ കെട്ടി കെട്ടി എടുത്തതിന് ശേഷം ഇത് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതുണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കിയിട്ട് ഇതേപോലെ പേപ്പറും കൊണ്ട് നമുക്ക് നമുക്ക് കുറച്ച് കാർഡ്ബോർഡും പേപ്പറും മാത്രം മതി. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ മനോഹരമായിട്ടുള്ള കൊട്ടകൾ ഉണ്ടാക്കാം. നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. നമുക്കിപ്പോ ഫ്ലവർ വൈസ് ഫ്ലവർ വെക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ കൊട്ട മതി കേട്ടോ. ഇങ്ങനത്തെ ഒരു കൊട്ട ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലവർ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഇതേപോലെ കളറുള്ള കൊട്ടകൾ നമുക്ക് എടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഇതിൽ ഫ്ലവർ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലുപ്പത്തിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട് ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട് നമുക്ക് എടുക്കാം. ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. താങ്ക് യു.